ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി പന്നി വളർത്തലിൻ്റെ ബേസിക് ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. ഇനി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾക്ക് പന്നിക്കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക, ബ്രീഡിങ്ങിനുള്ള പന്നിക്കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്. മീറ്റിന് വേണ്ടിയാണ്, മീറ്റ് ഫാമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾക്ക് പ്രത്യേകം തിരഞ്ഞെടുപ്പുകളുടെ ആവശ്യമില്ല. അതിൻ്റെ ഹെൽത്ത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നേരെ മറിച്ച് ബ്രീഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പന്നിക്കുഞ്ഞുങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചു. ഇന്ന് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് നിങ്ങളെ കാണിച്ചുകൊണ്ട് എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ എൻ്റെ പുതിയ അപ്ഡേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തുടർന്നുള്ള വീഡിയോകൾ, ഫാമിങ്ങിനെ കുറിച്ചുള്ള തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇത് എൻ്റെ 2 മാസമായ പന്നിക്കുഞ്ഞാണ്. ഇത് മെയിലാണ്. നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പന്നി കുഞ്ഞിനെ കെട്ടിയാൽ നമ്മളെപ്പോഴും അതിനെ നമ്മളുടെ മറ്റുള്ള പെറ്റുകളെ പോലെയല്ല കയ്യിൽ ഇങ്ങനെയല്ല ഹോൾഡ് ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ ഈ കാലിലാണ് തൂക്കിപ്പിടിക്കുന്നത്. നമുക്ക് കാണാം, ഈ കാലിലാണ് നമ്മൾ തൂക്കിപ്പിടിക്കേണ്ടത്. ഇങ്ങനെയാണ് പന്നിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. നമ്മൾ പന്നി കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ ചെവി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇത് മുമ്പിലേക്ക് നമുക്ക് ഇങ്ങനെ മുമ്പിലേക്ക് കണ്ണിലേക്ക് അടഞ്ഞു നിൽക്കുന്ന രീതിയിൽ കിട്ടുന്ന കുഞ്ഞുങ്ങളാണ് കുറേ എല്ലാം ഇണക്കത്തിനും അതിൻ്റെ ആരോഗ്യസ്ഥിതിയിലും അതുപോലെ തന്നെ ലെങ്ത്തിലും നമ്മൾക്ക് ഉപയോഗപ്പെടുന്ന ബ്രീഡാകുന്നത്. ഇതൊരു മെയിൽ പന്നിക്കുഞ്ഞാണ്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗപ്രദമാകുന്നത്. 2, ഇതിൻ്റെ ലെങ്ത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നീളം കൂടുതലുള്ള കുഞ്ഞുങ്ങളെ എടുക്കണം. ആ നീളം കൂടുതൽ മനസ്സിലാക്കാൻ 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ മുലക്കണ്ണുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇതിൻ്റെ മുലക്കണ്ണുകൾ ശ്രദ്ധിക്കുക. ഈ ഇരട്ട അക്ക നമ്പർ, അതായത് 10, 12, 14, 16 അങ്ങനെയുള്ള നമ്പറുകൾ ശ്രദ്ധിക്കുക. ഒറ്റ നമ്പറുകൾ എടുക്കുക. ഇപ്പോൾ ഇരട്ട അക്ക നമ്പറുകൾ നോക്കുക. ഇത് നേരെ ആയിരിക്കണം മുലക്കണ്ണുകൾ വരേണ്ടത്. 10 മുതൽ 14, 16 വരെയുള്ള നമ്പറുകളാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ കണ്ടു, ഇത് മുലക്കണ്ണുകൾ 10 മുതൽ 16 വരെയുള്ള നമ്പറുകൾ, 10, 12, 14, 16 നമ്പറുകളാണ് നമുക്കെപ്പോഴും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത് മെയിലും ഫീമെയിലും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഫീമെയിലിൽ നമുക്ക് ഇപ്പോൾ 16 കുട്ടികളുണ്ടായാൽ അല്ലെങ്കിൽ 12 കുട്ടികളുണ്ടായാൽ നമ്മളുടെ പന്നിക്ക് 12 മുലക്കണ്ണുകളേ ഉള്ളൂ എങ്കിൽ 2 എണ്ണം നമ്മൾ അത് മുല കുടിക്കാൻ സാധിക്കാതെ വരും. അതിൻ്റെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കും. നമ്മളുടെ മറ്റുള്ള പെറ്റ്സിനെ പോലെ മുലക്കണ്ണുകൾ മാറി മുല കുടിക്കുന്ന സ്വഭാവം ഈ പന്നിക്കുഞ്ഞുങ്ങൾക്കില്ല. അത് റെഗുലറായി ആണ് അത് മുല കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ മാനുവലി ഫീഡ് ചെയ്യേണ്ടി വരും. അത് നമ്മൾക്ക് ഡബിൾ എഫക്റ്റ് ആയിരിക്കും. നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് അത് ചെയ്യാനായിട്ട്. കാരണം ഒരു ദിവസം തന്നെ 8ഉം 10ഉം പ്രാവശ്യം നമ്മൾ മാനുവലി ഫീഡ് ചെയ്യണം. അപ്പോൾ മാനുവലി ഫീഡ് ചെയ്യാനും നമുക്ക് ഓപ്ഷനുകളുണ്ട്. പക്ഷേ നമ്മളുടെ ഒരു ഫാമിംഗ് ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. മറ്റുള്ള കാര്യങ്ങൾക്കൊപ്പം ഇതുകൂടി നടത്തി 2 മാസത്തോളം നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നമ്മൾക്കിപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ലെങ്ത്തുള്ള പന്നികളെ നമ്മൾ പന്നിക്കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രീഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പന്നിക്കുഞ്ഞുങ്ങൾ എപ്പോഴും അയൺ ഇഞ്ചക്ഷൻ ചെയ്യുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അയൺ ഇഞ്ചക്ഷൻ ഞാൻ അയൺ ഇഞ്ചക്ഷൻ ചെയ്യാറില്ല. മറിച്ച് 2-3ാമത്തെ ദിവസം തന്നെ പന്നിക്കുഞ്ഞുങ്ങളെ മണ്ണിൽ കളിക്കുവാനായിട്ട് വിടും. അതായത് ചുമന്ന മണ്ണിൽ, ചെമ്മണ്ണ്, നമ്മുടെ നാട്ടിലേക്ക് ചെമ്മണ്ണെന്ന് പറയും. ചെമ്മണ്ണിൽ ആണ് അതുങ്ങളെ ഒരു 2 മണിക്കൂർ മോർണിംഗ് ആൻഡ് ഈവനിങ് 2 മണിക്കൂർ ചെമ്മണ്ണിൽ കളിക്കാൻ ഇട്ട് കഴിഞ്ഞാൽ ഈ അയൺ ഇഞ്ചക്ഷൻ്റെ ആവശ്യം വരുന്നില്ല. അത് പിന്നീട് ഹെൽത്ത് സൈഡിൽ അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനത് അയൺ ഇഞ്ചക്ഷൻ ചെയ്യാത്തത്. പക്ഷേ വെറ്റിനറി എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് അയൺ ഇഞ്ചക്ഷനാണ്. പക്ഷേ ഞങ്ങളിവിടെ ആരും തന്നെ അയൺ ഇഞ്ചക്ഷൻ ചെയ്യാറില്ല. നേരെ മറിച്ച് ഈ രീതിയാണ് നോക്കുന്നത്. ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ നമുക്കതൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ തിരഞ്ഞെടുത്തു, നമ്മളുടെ ഫാമിൽ കൊണ്ടുവന്നു, നമ്മളതിനെ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 4 മാസം വരെ
നമ്മളതിനെ ഒന്നിച്ച് കുഞ്ഞുങ്ങളെ ഇടാം. 4 മാസം ആകുമ്പോൾ മെയിൽ ആൻഡ് ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ എല്ലാ 2 മാസം കൂടുമ്പോഴും ഡീവോമിങ് ടാബ്ലറ്റ്സ് ഓർ ലിക്വിഡ് നമ്മൾ ഈ പന്നി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. നമ്മളുടെ ഫീമെയിൽ പന്നിക്കുഞ്ഞിനെ 6 മാസമാണ് അതിൻ്റെ വളർച്ച. 6-ാം മാസം കഴിയുന്നതോടുകൂടി അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കി നമുക്ക് ബ്രീഡ് ചെയ്യാവുന്നതാണ്. ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ 114-നും 18-നും എക്സാക്ട്ലി 116-നും 18-നും ഇടയിൽ അവ പ്രസവിച്ചിരിക്കും. പ്രസവിക്കുന്ന അതേ സമയം തന്നെ നമ്മൾ എപ്പോഴും കെയറിനുണ്ടാകണം. പ്രസവം സംഭവിക്കുമ്പോൾ അതിൻ്റെ പ്ലസന്ത നമ്മൾ അതേ സമയം തന്നെ ഓരോ പ്രസവവും ഓരോ കുഞ്ഞുങ്ങൾ വരുന്നതനുസരിച്ച് പ്ലാസന്ത പൊക്കിൾക്കൊടിയിൽ നിന്നും നൂല് കൊണ്ട് കെട്ടി പ്ലാസന്ത കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അത് പന്നികൾ ചില പന്നികൾ അത് കഴിക്കാൻ സാധ്യതയുണ്ട്. അത് ദഹനത്തെ ബാധിക്കുകയും പാൽക്കുറവും അതുപോലെ തന്നെ മരണത്തിന് വരെ ഇടയാക്കും. 4 ദിവസത്തിനുള്ളിൽ നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ആ പന്നി മരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കെയറിന് കൂടെ ഉണ്ടാകണം എന്ന് പറയുന്നത്. നമ്മളുടെ പന്നിക്കുഞ്ഞുങ്ങൾ എല്ലാം പ്രസവിച്ചതിന് ശേഷം ഏതാണ്ട് 8 മണിക്കൂറിനുള്ളിൽ ഈ പ്ലസന്ത എല്ലാം പുറത്തേക്ക് വരും. അത് 1-2 ഘട്ടങ്ങളിലായിട്ട് വരും, ചിലപ്പോൾ ഒറ്റയടിക്ക് വരും. പക്ഷെ നമ്മളുടെ എത്ര പന്നിക്കുഞ്ഞുങ്ങളുണ്ടോ അത്ര പ്ലസന്ത നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അത് വെറും 2 വിരലുകൾ കൊണ്ട് എടുത്ത് എണ്ണി മാറ്റാവുന്നതാണ്. അത് നമ്മൾ അതിന് പ്രത്യേകം ഒന്നും ഉപയോഗിക്കേണ്ട. വെറും വിരലുകൾ കൊണ്ട് പിഞ്ച് ചെയ്യുന്ന പോലെ എടുത്തു മാറ്റിയാൽ ഈ പ്ലസന്ത എണ്ണി തിട്ടപ്പെടുത്തണം. നമ്മൾക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടോ അത്ര പ്ലസന്ത കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അതിനുള്ള മെഡിസിൻ കൊടുക്കണം. അപ്പോൾ അങ്ങനെ മാറ്റി നമ്മൾ അതിനെ പ്രത്യേകമായി പരിചരിച്ച് വേണം ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ പ്രസവം കഴിയുന്ന ഉടനെ പോലും മുല കുടിപ്പിക്കുക. അതിനുശേഷം ഏതാണ്ട് 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് കാര്യങ്ങളെല്ലാം നോർമലാകും. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഏതാണ്ട് 1 മാസത്തോളം ഈ അമ്മ പന്നി എപ്പോഴും തീറ്റ അധികം കൊടുക്കുക. സാധാരണതയിൽ കുറച്ചധികം കൊടുക്കുക. കാരണം പാല് കൊടുക്കേണ്ടതാണ്. നമ്മൾ കാൽസ്യം സപ്ലിമെൻ്റ് കൊടുക്കുക. അത് പന്നിക്കുഞ്ഞുങ്ങൾക്ക് ഉള്ള വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ അമ്മ പന്നിക്ക് മിൽക്ക് പ്രൊഡ്യൂസിങ് ഉപകരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഭക്ഷണം കൂടുതലായിട്ട് കൊടുക്കുക. അതിനുശേഷം 1 മാസത്തിന് ശേഷം ഈ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചു തുടങ്ങും. 2 മാസമാകുമ്പോൾ ഈ പ്രസവിച്ച കുഞ്ഞുങ്ങളെ നമുക്ക് 2-ാം മാസം അത് 45 മുതൽ 60 ദിവസത്തിന് സമയങ്ങളിൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അതാണ് പന്നി കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുന്നതും പ്രസവവും കൊണ്ട് ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് പ്രസവം നിങ്ങൾക്ക് മനസ്സിലായി, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കൃത്യമായ മറുപടി നൽകാം. ഇനി എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Tell me pretty lies, look me in the face, tell me that you love me, even if it's fake.